കീമോതെറാപ്പി. പലപ്പോഴും ശസ്ത്രക്രിയക്കും റേഡിയേഷൻ തെറാപ്പിക്കുമൊപ്പം അർബുദ രോഗികളുടെ ചികിത്സയിൽ ഉപയോഗിക്കുന്ന ഒരു രീതിയാണ് കീമോതെറാപ്പി. ശരീരത്തിലെ കോശങ്ങൾ ന്യൂക്ലിയസ് നിയന്ത്രിക്കുന്ന സാധാരണ കോശചക്രമനുസരിച്ച് വളരുകയും വിഭജിക്കുകയും ചെയ്യുന്നു. ന്യൂക്ലിയസിനുള്ളിലെ ജനിതക പദാർത്ഥം അല്ലെങ്കിൽ DNA ഈ പ്രക്രിയ നടപ്പിലാക്കുന്നതിന് ആവശ്യമായ വിവരങ്ങൾ ഉൾക്കൊള്ളുന്നു. ന്യൂക്ലിയസിനുള്ളിലെ DNAക്ക് കേടുപാടുകൾ സംഭവിച്ചാൽ അത് സ്വയം നന്നാക്കുകയോ അല്ലെങ്കിൽ മരിക്കാനുള്ള നിർദ്ദേശം കോശങ്ങളിലേക്ക് അയക്കുകയോ ചെയ്യുന്നു. അർബുദത്തിന്റെ കാര്യത്തിൽ DNAയുടെ ഭാഗം സ്വയം നിയന്ത്രിക്കുകയോ കോശത്തെ മരിക്കാൻ നിർദ്ദേശിക്കുകയോ ചെയ്യുന്നു. ഇത് കോശം വളരുന്നതിനും അനിയന്ത്രിതമായി വിഭജിക്കുന്നതിനും സഹായിക്കുന്നു. ക്യാൻസർ കോശങ്ങൾ എന്ന് വിളിക്കപ്പെടുന്ന ഈ കോശങ്ങൾ ഒന്നിലധികം പകർപ്പുകൾ സൃഷ്ടിക്കുന്നു. ഇതൊരു ട്യൂമർ രൂപപ്പെടുന്നതിന് സാധാരണ കോശങ്ങളെ സഹായിക്കുന്നു. ട്യൂമറിന്റെ വലുപ്പം കൂടുന്നതനുസരിച്ച് അത് സ്വയം രക്തവിതരണം വികസിപ്പിക്കുന്നു. സാധാരണ കോശങ്ങളുമായി താരതമ്യപ്പെടുത്തുമ്പോൾ അർബുദ കോശങ്ങൾ പരസ്പരം നന്നായി പറ്റി നിൽക്കാത്തതിനാൽ അവ പിളർന്ന് അടുത്തുള്ള രക്തക്കുഴലിലേക്ക് പ്രവേശിക്കുകയും അതുവഴി ശരീരത്തിന്റെ മറ്റ് ഭാഗങ്ങളിലേക്ക് വ്യാപിക്കുകയും ചെയ്യുന്ന പ്രക്രിയ മെറ്റാസ്റ്റാസിസ് എന്ന് അറിയപ്പെടുന്നു. ശ്വാസകോശം, കരൾ, അസ്ഥി, തലച്ചോറ് എന്നിവയാണ് മറ്റ് സാധാരണ മെറ്റാസ്റ്റാറ്റിക് സൈറ്റുകൾ. മെറ്റാസ്റ്റാസിസ് ലിംഫാറ്റിക് സിസ്റ്റത്തിലൂടെയും സംഭവിക്കാം. അർബുദ കോശങ്ങൾ അടുത്തുള്ള ലിംഫാറ്റിക് സിസ്റ്റത്തിലേക്കും പ്രവേശിക്കുന്നു. അവയിൽ നിന്ന് കോശദ്രാവകം ഗ്രന്ഥികളിലേക്കും മറ്റ് ലാസിക ഗ്രന്ഥിഘടനയിലേക്കും കുടിയേറുകയും അർബുദം ശരീരത്തിന്റെ മറ്റ് ഭാഗങ്ങളിലേക്ക് വ്യാപിക്കുകയും ചെയ്യുന്നു. കോശവിഭജനം കുറയുന്നതും അർബുദ കോശങ്ങളുടെ മരണവും കാരണം ട്യൂമർ ചുരുങ്ങാൻ കാരണമാകുന്നു. മിക്ക അർബുദ കോശങ്ങളുടെ അസാധാരണമായ വളർച്ച വളരുന്ന കോശങ്ങളെ തിരഞ്ഞെടുത്താണ് കീമോതെറാപ്പി ചെയ്യുന്നത്. മിക്ക കീമോതെറാപ്പി മരുന്നുകളും യഥാക്രമം പ്രവർത്തിക്കുന്നു. അത് രക്തപ്രവാഹത്തിൽ പ്രവേശിച്ച് വിവിധ അവയവങ്ങളിലേക്കുള്ള മെറ്റാസ്റ്റാറ്റിക് അർബുദ കോശങ്ങളിലെത്തുന്നു. എന്നിരുന്നാലും അർബുദ കോശവും അതിവേഗം വളരുന്ന സാധാരണ കോശവും തമ്മിലുള്ള വ്യത്യാസം തിരിച്ചറിയാൻ കഴിയാത്തതിനാൽ അസ്ഥിമജ്ജ, ദഹനവ്യവസ്ഥ, രോമകൂപങ്ങൾ തുടങ്ങിയ സാധാരണ കോശങ്ങളെ അവർ ആക്രമിക്കുന്നു. കീമോതെറാപ്പിയിൽ പൊതുവായ പാർശ്വഫലങ്ങൾ ഉൾപ്പെടുന്നു. ഒന്ന്, ദുർബലമായ പ്രതിരോധശേഷി കാരണം ഇടയ്ക്കിടെയുള്ള അണുബാധ. രണ്ട്, വയറിളക്കം. മൂന്ന്, ഓക്കാനം, വിശപ്പില്ലായ്മ. നാല്, മുടികൊഴിച്ചിൽ. അഞ്ച്, ചതവ്, വിളർച്ച. യഥാർത്ഥ ട്യൂമർ സൈറ്റിലെയും മെറ്റാസ്റ്റാസിസിന്റെ മറ്റ് വശങ്ങളിലെയും അർബുദ കോശങ്ങൾ കുറയ്ക്കുകയോ ഇല്ലാതാക്കുകയോ ചെയ്യുക എന്നതാണ് കീമോതെറാപ്പിയുടെ ലക്ഷ്യം. കീമോതെറാപ്പി അർബുദ ചികിത്സയുടെ പ്രാഥമികമോ ദ്വിതീയമോ ആയ ഒരു മാർഗമായിരിക്കാം. കൂടാതെ ശസ്ത്രക്രിയയോ ഛേദം, റേഡിയേഷൻ തെറാപ്പി എന്നിവയുമുണ്ട്. കീമോതെറാപ്പി മരുന്നുകൾ ഒന്നുകിൽ വ്യവസ്ഥാപിതമായി ഗുളികകൾ, ക്യാപ്സ്യൂളുകൾ അല്ലെങ്കിൽ ദ്രാവകങ്ങൾ എന്നിവയിലൂടെ നൽകാം. അതായത് നെഞ്ചിലോ മൂത്രസഞ്ചിയിലോ ഉള്ള മുഴകൾക്കുള്ള കത്തീറ്ററുകൾ, CSF-ലേക്ക് കുത്തിവെക്കൽ അല്ലെങ്കിൽ ട്യൂമർ നീക്കം ചെയ്തതിന് ശേഷം സാവധാനം ലയിക്കുന്ന വേഫറുകൾ എന്നിവയിലൂടെ വായിലൂടെയോ ഇൻട്രാവെനസായോ ഇൻട്രാമസ്കുലറായോ അല്ലെങ്കിൽ ലോക്കലായോ നൽകാം. കീമോതെറാപ്പി മരുന്നുകൾ അവയുടെ ഫലപ്രാപ്തി വർദ്ധിപ്പിക്കുന്നതിനായി പലപ്പോഴും സംയോജിതമായി ഉപയോഗിക്കാറുണ്ട്. കൂടാതെ ചികിത്സാ ചക്രങ്ങൾക്കിടയിൽ ശരീരത്തെ വീണ്ടെടുക്കുന്നതിനും അതുപോലെ തന്നെ കഴിയുന്നത്ര അർബുദ കോശങ്ങളെ നശിപ്പിക്കുന്നതിനും ശരീരത്തെ പ്രാപ്തമാക്കുന്നതിന് ആഴ്ചകളോ മാസങ്ങളോ ദൈർഘ്യമുള്ള കാലയളവിലേക്ക് വ്യാപിക്കുന്നു. കീമോതെറാപ്പി രോഗികൾക്ക് പലപ്പോഴും താഴെ പറയുന്ന നിർദ്ദേശങ്ങൾ നൽകാറുണ്ട്. ഒന്ന്, ആവശ്യത്തിന് വിശ്രമം. രണ്ട്, പോഷക സമൃദ്ധമായ ഭക്ഷണം. മൂന്ന്, പാർശ്വഫലങ്ങൾ കുറയ്ക്കാനുള്ള മരുന്നുകൾ.